ശക്തമായ മഴയിൽ മലബാറിന്റെ വിവിധ ജില്ലകളിൽ വ്യാപക നാശനഷ്ടം. കോഴിക്കോട് ജില്ലയിൽ 60 വീടുകൾ ഭാഗികമായി തകർന്നു. കണ്ണൂരിൽ ശക്തമായ കാറ്റിൽ മരങ്ങൾ വീണ് 2 പേർക്ക് പരിക്കേറ്റു. കുപ്പത്ത് ദേശീയപാതയ്ക്കായി നിർമ്മാണം നടക്കുന്നിടത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. മലബാറിലെ ജില്ലകളിൽ കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കണ്ണൂർ തളിപ്പറമ്പിൽ ശക്തമായ കാറ്റിൽ മരം വീണ് വീടിന്റെ മേൽക്കൂര തകരുകയും 8 വയസ്സുകാരിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഓട് പൊട്ടി വീണാണ് കുട്ടിയുടെ തലയ്ക്ക് പരിക്കേറ്റത്. അത്താഴക്കുന്ന്, കല്ലുകെട്ട്, ചിറഭാഗത്ത് വീടുകളിൽ വെള്ളം കയറി. 20ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. ചെറുപുഴയിൽ ശക്തമായ കാറ്റിൽ തൊഴുത്ത് തകർന്നു വീണ് പശുവിനെ കറക്കുകയായിരുന്ന സ്ത്രീക്ക് പരിക്കുപറ്റി. കൂമ്പൻകുന്ന് സ്വദേശി മേരിയുടെ കൈക്കാണ് പരിക്കേറ്റത്. പശുവിനും പരിക്കേറ്റിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ വിവിധയിടങ്ങളിലായി 60 വീടുകൾ ഭാഗികമായി തകർന്നു. 3 ക്യാമ്പുകളിലായി 88 പേരാണ് ജില്ലയിലുള്ളത്. മഴ ശക്തമായതോടെ മാവൂരിൽ വെള്ളപ്പൊക്കം രൂക്ഷമാണ്. മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ചാത്തമംഗലം പഞ്ചായത്തിലെ ഇരവഴിഞ്ഞിപ്പുഴയോട് ചേർന്ന മേഖലകളിലും വെള്ളം കയറി. ചാലിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നുണ്ട്. ഊർക്കടവിൽ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ പൂർണ്ണമായും ഉയർത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കണ്ണൂർ.